വളകൾ മാനേജർ എക്സലേറ്റ് ഒരുപാട് ലൂട്ടൊക്കെ എടുത്ത് അതിൻ്റെ എം ഐ ടി ഒക്കെ ഉണ്ടായത് ഒക്കെ കുറെ നാളെ എം ഐ ടിക്ക് യൂസ് ചെയ്തു ദിവസം നയിച്ചിട്ട് അവർ എം ഐ ടിക്ക് എടുത്ത് യൂസ് ചെയ്തിട്ട് ലാലാലാല പാട്ടൊക്കെ പാടി നോക്കുമ്പോഴേക്ക് ഒരുത്തെ പെട്ടെന്ന് കയറുന്നു ദിവസം എന്തോ മോനൊക്കെ ഒന്ന് മിണ്ടാതെ പറയാതെ കയറുന്നത് അവനെയൊക്കെ എന്തോ ചെയ്യട്ടെ അല്ലെ പാട്ട് പാടി ഊട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നൈസായിട്ട് ഓടി വന്ന് നമ്മളെ കൊല്ലാൻ വേണ്ടി പുറകെ കൂടെ മിണ്ടാതെ വന്ന് നമ്മളെ കൊല്ലാൻ വന്ന് നോക്കുന്ന മോനുസ എന്താ സുഖമാണ് നിനക്ക് നീ മിണ്ടാതെ കയറുന്നു കൊല്ലാൻ വേണ്ടി നോക്കുന്നോ അല്ല പിന്നെ നീ ഞാൻ പൊട്ടനാന്ന് വിചാരിച്ചു പിന്നെ അല്ല കേസ് അവൻ എന്താ ഫിയർ ആയിക്കാണ് ഓക്കെ എന്താ കേസ് ഞാൻ പറഞ്ഞില്ല കേസ് നന്മയെ തൊട്ട് നന്മ വെറുതെ ഇരിക്കുന്നില്ല കാരണം അവൻ്റെ ടീമിനെ വിളിച്ച് നന്മ ചങ്കേ എന്ന് വിളിച്ചിട്ട് ഓടി വന്നിട്ടാണ് അവൻ നമ്മളെ കൊല്ലാൻ വേണ്ടി നോക്കുന്നത് ഓക്കെ എന്താ കേസ് ചങ്കും ചങ്കൂടെ ഒരുമിച്ച് വന്നാണ് ഇനി അമ്മക്ക് രണ്ടു പേർക്കും എന്താണ് അമ്മ രണ്ടുപേരും ഒരുമിച്ച് കാലപുരിലേക്ക് പറഞ്ഞേക്കാനാണ് നമ്മുടെ പ്ലാൻസ് നൈസർ അവൻ ഹെഡ്ഷോട്ട് ഒക്കെ നോക്കുമ്പോഴത്തേക്കും കിടക്കം പോലത്തെ ഷോ കിട്ടി ഏതാ എന്റെ മോനെ ചങ്കും ചങ്കിനും കൂടി ഇനി നൈസർ എന്താണ് ലോബി ഇരുന്ന വത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക സോ വേറെ ലെവൽ ഹെഡ്ഷോ എടുത്ത് ആ ഒരു രണ്ടുപേരെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടോ സോ ഇതേപോലെ ചങ്ക എന്ന് വിളിക്കുമ്പോൾ എത്ര പേരുണ്ടെങ്കിലും എത്രയ്ക്ക് ഇനിയുമാണെങ്കിൽ എത്ര കിടിലൻ പ്ലെയർ ആണെങ്കിൽ നൈസായിട്ട് ഒന്നും നോക്കാതെ വായും പൊളിച്ച് ഓടി വരുന്നത് ഇങ്ങനത്തെ ഒരു കാട്ടുവാഴ കൂട്ടുകാരൻ ആരാധിച്ചു കമ്പനി ഓക്കെ എന്നാലും നമ്മൾ അവിടുന്ന് ഓടി വന്ന് പീക്കിലേക്കാണ് പീക്കിലേക്ക് നോക്കുമ്പോൾ ഒരുത്തർ അവിടെ നിൽക്കുന്നുണ്ട് സോ നൈസായിട്ട് അവരടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി വേറൊരുത്തരുണ്ട് രണ്ടുപേരാണ് ടോട്ടയുള്ളൂ സോ ക്രോണൊക്കെ ഇടുമ്പോൾ സോ നൈസായിട്ട് ആ ഒരു ഫ്ലാഷ് ബാങ്ക് പോലത്തെ ആ സാധനമുണ്ട് ഫ്ലാഷ് ബാങ്ക് അല്ല ഫ്രീസിങ്ങിൻ്റെ സാധനം എടുത്ത് പറഞ്ഞു പക്ഷേ ഡാമേജ് ഇട്ടതെല്ലാം വെവും നടന്നില്ല സോ നൈസായിട്ട് എ കെ വെച്ച് മാറി അടിച്ച് ഒരുത്തരം നോക്കാക്കിയിട്ടുണ്ട് നോക്കായിട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചങ്കേന്ന് വിളിക്കുമ്പോൾ ബോഡി വന്ന് കൂട്ടുകാരൻ പറഞ്ഞുണ്ട് അതേപോലെ തന്നെ ചങ്കേന്ന് വിളിക്കുമ്പോൾ ഞാൻ പോകട്ടെ ബൈക്ക് എന്ന് പറഞ്ഞ് പോകുന്ന കൂട്ടുകാരൻ പറഞ്ഞുണ്ട് ഓക്കെ നൈസായിട്ട് എന്താ നോക്കായി കിടക്കുന്ന സമയത്ത് മറ്റേ ഒരു ഓടുന്ന ഓട്ടം കിട്ടും എൻ്റെ മോനൊക്കെ അവൻ ഓടിയ സ്ഥലത്ത് പുല്ല് പോലും മുളച്ചില്ലെന്ന് പറയാം സോ നൈസായിട്ട് അവൻ നമ്മുടെ അടുത്തേക്ക് പുഷ് ചെയ്ത് നൈസായിട്ട് ഒരു ലാൽമേനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വന്നത് സോ എന്ത് ചെയ്യാനാണ് കേസ് ദ്രോഹം അവനെ ശരിക്കുള്ള ദ്രോഹം ചെയ്തിരിക്കണം ഓക്കെ ഇതാണൊക്കെ ശരിക്കുള്ള നന്മൻ ചതിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇതാണ് നന്മൻ ചതിക്കുക ബട്ട് കേസ് എന്താ കേസ് അവർ ഓടിപ്പനി കാര്യം മനസ്സിലാവുന്നത് അത്ര വലിയ പ്ലെയർ ഒന്നും അല്ല അവർ പൊട്ടാണെന്ന് എനിക്ക് മനസ്സിലായി സോ നൈസായിട്ട് എനിക്ക് ഞാൻ വിചാരിച്ചൊരു കാര്യമുണ്ട് എന്തായാലും അവർ ഓടി സോ നമുക്ക് ക്ലൂ എന്ന ക്യാരക്ടർ നമ്മൾ യൂസ് ചെയ്യുന്നത് സോ നൈസർ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു കവറൊക്കെ എടുത്തതിന് ശേഷം കുറച്ച് മെഡിക്കറ്റൊക്കെ യൂസ് ചെയ്തതിന് ശേഷം നൈസായിട്ട് എന്താണ് അവരെ പോയി തുരത്തി പിടിക്കുക അത് വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു പക്ഷേ ഞാൻ ശരിക്കും ഞാൻ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് വന്നേരം അതായത് എല്ലാപ്പോഴും ഞാൻ ചെയ്യുന്ന മിസ്റ്റേക്ക് വേണമെങ്കിൽ ആൾക്കാർ നന്നായി അണ്ടർസ്റ്റിമേറ്റ് ചെയ്യും ഓക്കെ കിടലം പോലത്തെ പ്ലേയേഴ്സിനൊക്കെ നൈസർ ഞാൻ നൂബ് എന്ന് വിളിക്കും കാട്ടുപാടെന്നൊക്കെ വിളിക്കും സോ നൈസായിട്ട് കേസ് അങ്ങനത്തെ തെറ്റ് ചെയ്യാൻ പാടില്ല എനിക്ക് വളരെ ആഗ്രഹമുണ്ട് സോ നോക്കുമ്പോഴത്തേക്കും അവൻ പോയിട്ടുണ്ടായിരുന്നില്ല മേളത്തെ നിൽപ്പുണ്ടായിരുന്നു സോ നന്മയെ തൊട്ട നന്മ വെറുതെ ഇരിക്കോ ഇല്ല കേസ് ഇല്ല ശരിക്കുള്ള നന്മനൊക്കെ ശരിക്കും അവൻ ഓട്ട് രക്ഷപ്പെടാൻ നോക്കിയതായിരിക്കും പക്ഷേ തെക്കുന്നതിൻ്റെ നന്മ വലിച്ച് പറഞ്ഞാൽ ദാ അതിൻ്റെ അവനെ മരവിക്ക് അവരെ കൊന്നു എന്നെ കൊന്ന മഞ്ഞക്കരമല്ല മയക്ക് എന്നെ കൊന്നില്ലപ്പോൾ എന്നെ കാലവരെ പിത്തിയും അടിക്കുന്നവൻ പറഞ്ഞതാണ് സോ നൈസായിട്ട് നൈസായിട്ട് അതുകൊണ്ട് തിരിച്ചു വന്നതായിരിക്കണം അതായത് അവൻ ഇഷ്ടമുള്ളതായിട്ട് തിരിച്ചു വന്നതായിരിക്കത്തില്ല ഓക്കെ നൈസായിട്ട് കേസ് ഇങ്ങനത്തെ ഒരു കണ്ടത് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടായിരിക്കും അതായത് ചത്തതിന് ശേഷം മൊത്തം സംസാരിച്ച് നമ്മളെ കൊണ്ട് കുഴിച്ചടിക്കുന്ന ആരൊക്കെ നിങ്ങളുടെ കൂട്ടത്തില്ലെങ്കിൽ നിങ്ങളുടെ സ്കോൾ മേറ്റ് അല്ലെങ്കിൽ നിങ്ങൾ ഗിൽഡ് മേറ്റ് ആയിക്കൊണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക ആരാണെന്ന് നമുക്ക് നോക്കാം ഓക്കെ നിങ്ങളുടെ കൂട്ടത്തിൽ അത് ആരാധിച്ച് കമന്റ് ചെയ്യുക ഓക്കെ എന്തായാലും കേസ് അവർ കാലം മുതലും അതായത് എന്തായാലും കേസ് അവൻ ഓടിയായിരുന്നു നമ്മുടെ അടുത്ത് ക്ലൂ ആയിരുന്നു ക്യാരക്ടർ ഉണ്ടായിരുന്നു സോ ആ ക്ലൂ ക്യാരക്ടർ ആകുമ്പോഴാണ് ഈ വെയിറ്റ് കൊണ്ടിരിക്കുന്നത് സോ ക്ലൂ ക്യാരക്ടർ ആവുകയാണെങ്കിൽ നമുക്ക് നൈസായിട്ട് അവനെ പൊക്കാ വിചാരിച്ച് നമ്മൾ നൈസായിട്ട് അവൻ ഓടുവാണ് എന്നാൽ നമുക്ക് ആ ഒരു തറവാണ്ട മടക്കൊക്കെ നൈസായിട്ട് നീടെ കയറി നോക്കി ആരെയും കണ്ടില്ല പിന്നെ ആ ക്ലൂ ഇട്ട് നോക്കുമ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലാവും നിങ്ങൾക്ക് മനസ്സിലാക്കണം അതായത് ഇപ്പം ആ ഒരു ക്ലൂ ആവാൻ വേണ്ടി എന്നെ വെയിറ്റ് ചെയ്യുന്നത് ആ ഒരു ക്ലൂ ആവാൻ വേണ്ടി ജസ്റ്റ് എന്താണ് ഒരു സെക്കൻഡ് ലേറ്റ് ആയിരുന്നെങ്കിൽ എനിക്കത് കിട്ടത്തില്ലായിരുന്നു ഓക്കെ സംഭവം ഞാൻ പറഞ്ഞുതരാം ഞാൻ എന്തോ ഒരു ഭാഗത്ത് ചുമ്മാ ആയപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് നോക്കി അപ്പോൾ എനിക്ക് മനസ്സിലായി തറവായിട്ട് തന്നെ അവനുണ്ടെന്നൊക്കെ എൻ്റെ മോനെ ഞാൻ ആ നീട് വന്നിട്ട് പോലും ആ വീടുകാരനൊക്കെ പറഞ്ഞ് അവൻ്റെ ആ ഒരു ബുദ്ധി എൻ്റെ മോനെ എന്താണ് ചുമ്മാ അഞ്ചാം ക്ലാസ്സുകാരൻ്റെ ബുദ്ധി മാത്രമല്ല അവനുള്ളതെന്ന് എനിക്ക് മനസ്സിലായി സോ നൈസായിട്ട് അവനെ
ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ രാജതന്ത്രം എടുത്ത് ആ ഒരു ടയറിൽ കൂടെ എടുത്ത് പോകുന്നുണ്ട്. സോ നരേഷ് ഞാൻ ഇത് യൂട്യൂബിൽ കണ്ടൊരു ഏതൊരു ചങ്ങായിട്ട് യൂട്യൂബിലെ ഒരു വീഡിയോ ആണ്. സോ നൈസായിട്ട് ഈ കണ്ടൊക്കെ വെക്കുന്ന ആളെ നമുക്ക് നൈസായിട്ട് എങ്ങനെ പൊക്കാം എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ്. സോ നൈസായിട്ട് ആ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുന്നതാണ്. ഓക്കെ സെന്തരകേസ് മണ്ടക്കൂടെ ടയർ ചവിട്ട് നോക്കിയിട്ട് ഇപ്പോൾ തൊട്ട് പമ്മി പമ്മി നോക്കുമ്പോഴത്തേക്കും അവരവിടെ കിളിപോയ പോലെ നമ്മളെ കത്തിരിക്കുന്നു. മോനുസേ സർപ്രൈസ്. എന്റെ മോനെ അവന്റെ കിളിയും കിളിക്കൂടും പാലിക്കും. എന്തായാലും ആ ഒരു കിളിയുടെ സമയത്ത് ചിരിച്ച് പണ്ടാണ് ഇപ്പൊ. കാരണം വേറെ ലെവൽ വെച്ചാൽ വേറെ ലെവൽ കില്ലായിരുന്നു. അവനെ വിചാരിച്ചു എന്റെ മോനെ ഈ കണ്ടകശ്ശേരി എന്നെ കൊണ്ടേ പോത്തോളൂ എന്ന് വിചാരിച്ചു. സോ അമ്മാതിരി കില്ലായിരുന്നു വേറെ ലെവൽ. എന്തായാലും ആ ഒരു കിളി ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഗൈസ് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ അല്ലെങ്കിൽ സാഡ് നോക്കുവാണെങ്കിൽ ആ ഒരു പൊക്കുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. സൗണ്ട് അല്ല പൊക്കുന്ന പോലത്തെ ആ ഒരു വെള്ള ലൈൻ കാണുന്നുണ്ട്. സോ നൈസായിട്ട് ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. സോ നൈസായിട്ട് ആ വെള്ള ലൈനിലേക്ക് വെള്ളനെ പോയി നോക്കുവാണെങ്കിൽ ആ പൊക്കി അവൻ എന്തായാലും പൊക്കും. പൊക്കി കഴിഞ്ഞ ശേഷം ആ ഒരു കാട്ടുവാഴ മാത്രം നിലത്ത് കിടക്കും. അവനെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ വെച്ച് നോക്കുന്നത്. ഓക്കെ അപ്പോൾ അത് കിടക്കുമ്പോഴത്തെ ബിരിയാണി ഇടാം. നോക്കുമ്പോഴത്തേക്ക് അവൻ ഓടുന്നു, നമ്മൾ ഓടുന്നു. നമ്മൾ കിടക്കുമ്പോൾ ഡാമേജ് കൊടുത്തു. അവനാണ് ഗ്ലൂ ആൾട്ട് ഉണ്ടാക്കി. എന്നാലും ഗ്ലൂ ആൾട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ അവൻ വലിയ ആളാണെന്ന് വിചാരിച്ചു. നമ്മുടെ ഇല്ല ഗ്ലൂ ആളല്ലേ. സോ എടുത്തുചാടി ഗ്ലൂ ആളൊക്കെ ചപ്പറ ചപ്പറ വായു നോക്കുമ്പോഴത്തേക്കും ബുഷ് ആയിട്ട് വന്നിട്ട് എം എച്ച് ഒരു നോക്കി. ഓക്കെ കിടക്കുമ്പോൾ തന്നെ നോക്കിടുന്നു. അപ്പോഴത്തേക്ക് പറഞ്ഞൊരുത്ത് പുറകെ നിറങ്ങുന്നുണ്ട്. സോ നൈസായിട്ട് അവനെ നിങ്ങൾ കണ്ടാണെന്ന് വിചാരിച്ചു. ഓക്കെ നോക്കുമ്പോഴത്തേക്കും അവൻ ടീംമേറ്റ് എന്തോന്നു തൊട്ടിപ്പുറത്ത് വാഴ ഒരു വാഴ നിൽക്കുന്നുണ്ട്. സോ നൈസായിട്ട് അവനെ കുറിച്ച് ഡാമേജ് ഓ എന്തോ മോനെ കിടക്കുമ്പോഴത്തെ അക്ഷം എടുത്ത് അവനെ നോക്കാക്കിയിട്ടുണ്ട്. ഇനി എന്താ പറയുക അവളെ ഒരുത്തരും കൂടെ ഇറങ്ങണം. അതായത് നൈസായിട്ട് എന്താണ് ഒരു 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 ലൂട്ടും ഇല്ലാതെ നൈസായിട്ട് കയ്യും വീശി ഒരു ഒരു ഫ്രഷ് പീസ് ഫ്രഷ് പീസ് ഫ്രഷ് പീസ് അവിടെ ഉണ്ടായിരുന്നു. സോ അവനെ എവിടെയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ ആ ഫ്രഷ് പീസിനെ കിട്ടുമല്ല അറിയത്തില്ല. നോക്കുമ്പോഴത്തേക്ക് താഴെ നിന്ന് മില്ലിന്ന് വണ്ടി പിടിച്ച് വന്നവനാണ് തോന്നുന്നു. സോ നൈസെന്താണ് ഓടുന്ന പട്ടിക്ക് ഒരുപാട് മുമ്പേ എന്ന് പറഞ്ഞാൽ നൈസായിട്ട് എന്നാണ് ഏക്കെ വെച്ച് മുമ്പോട്ട് ട്രൈ ചെയ്തു. സോ നൈസായിട്ട് ആ ഒരു കിലോ കംപ്ലീറ്റ് ചെയ്തു. ഇവിടെ നമുക്ക് ഗ്രോസ് കിട്ടുന്നുണ്ടായിരുന്നു. കേസ് എന്നാലും ഗ്രോസ് കിട്ടിക്കഴിഞ്ഞാൽ വേറെ ലെവൽ ഹെഡ്ഷോട്ട് ഇളക്കിയാണ് നമുക്കറിയാം. സോ നൈസായിട്ട് ആ ഒരു പിരിയോഡ് നമുക്ക് നോക്കാം. എന്തൊക്കെ സോറി കാരണം തരാം. അതായത് കുറച്ച് മുമ്പ് വരെ ഒരു വണ്ടി എടുത്തിട്ട് ഒരു കാട്ടുവാഴ അങ്ങോട്ടും പോകുന്നുണ്ടായിരുന്നു. അവനാണെങ്കിൽ എനിക്ക് മനസ്സിലായത് നമ്മൾ എപ്പോഴൊക്കെ കളിച്ചാൽ ഒരു വാൾ ഹാക്കർ ഇടക്കിടക്ക് വരുമായിരുന്നു. സോ നൈസായിട്ട് അവൻ അങ്ങനത്തെ ഒരുത്തരാണെന്നാണ് വിചാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ശരിക്കും അങ്ങനെ ഒരു രണ്ടു തോട്ടമായിട്ട് മറ്റേ വെഹിക്കിൾ വെച്ച് കില്ലെടുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ബുദ്ധിയുള്ള വാൾ ഹാക്കറാണ് നൈസായിട്ട് ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് മാത്രമേ വണ്ടി എടുത്ത് കില്ലെടുക്കത്തുള്ളൂ. അതേപോലെ ഒരു കാട്ടുവാഴ ഞാൻ അവിടെ ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാൻ എപ്പോഴൊക്കെ വാൾ ഹാക്കർ ഉണ്ടെന്ന് തോന്നിയിട്ടുള്ളൂ ആ ഒരു മാസം എനിക്ക് ശരിക്കും വാൾ ഹാക്കർ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാസം എനിക്ക് അതേപോലെ ഒരുത്തരം നൈസായിട്ട് കണ്ടു. സോ അവനാണെങ്കിൽ ജസ്റ്റ് വണ്ടിയുടെ ഒറ്റ പോക്കായിരുന്നു. ആ ഒരു കാട്ടുവാഴ നൈസായിട്ട് വെടിവെച്ച് വെടിച്ചിട്ട് നൈസായിട്ട് എന്താണ് വണ്ടി ഇങ്ങ് പൊട്ടിച്ചോളു. ഞാൻ വാൾ ഹാക്കറിന്റെ വണ്ടി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുന്ന എനിക്ക് അതിലൊക്കെ അവനാണെ കുറച്ച് എത്തിക്കൽ കുറച്ച് കൂടിപ്പോയ ഹാക്കറാണ് തോന്നുന്നു. നൈസായിട്ട് എന്താണ് ആ വണ്ടിക്ക് അത് പുറത്തിറക്കില്ല. കാരണം വണ്ടിക്ക് പുറത്തിറക്കാൻ അവൻ പിന്നെ ഇല്ല എന്നാൽ അറിയാം. കാരണം ഏതൊരു ഹാക്ക് ചെയ്യുന്ന ഏതവനാണെങ്കിലും അവനറിയാം അവൻ നൂബാണ് അവൻ നന്നായിട്ട് അറിയാം. സോ നൈസായിട്ട് അവൻ ആ ഒരു വണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ അവൻ നൈസായിട്ട് പ്രോബോട്ട് അവൻ നൈസായിട്ട് കിളിർക്കാൻ പറ്റത്തുള്ളൂ. അവൻ നൈസായിട്ട് അറിയാം. സോ നൈസായിട്ട് ആ ഒരു വാഴ അതായത് ആ ഒരു വാൾ ഹാക്ക് ചെയ്ത കാട്ടുവാഴ നൈസായിട്ട് എന്താണ് വണ്ടി നിന്ന് പോലും പുറത്തിറങ്ങാതെ കിളി പോയ പോലെ ചത്ത് വീട്ടുണ്ട്. എന്താ പറയുക അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റ്. ഓക്കെ ഹാക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്ത് മാത്രം ലൂബുകളാണ് നിങ്ങൾക്ക് അറേഞ്ച് കമന്റ് ചെയ്യുക. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് റാങ്ക് പുഷ് ചെയ്യും ഇല്ലെങ്കിൽ സോളോ ബസ് കൂടെ കളിക്കും. ഇവന്മാരാണ് ചുമ്മാ ഒരു 10-50 ഇവിടെ ഫയൽ കേട്ടിട്ട് ഇല്ലെങ്കിൽ ചുമ്മാ ഹാക്ക് കേട്ടിട്ട് ചുമ്മാ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മളൊന്ന് ഇല്ലാണ്ടാക്കിക്കൊണ്ട് കളിക്കുന്ന ഒരു കുറേ സിറ്റുവേഷൻ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾ എത്ര വട്ടം ഒരു ഹാക്കറെ ഇങ്ങോട്ട് ചെത്തുണ്ട് ജസ്റ്റ് കമന്റ്. എന്നെ സംബന്ധിച്ചാൽ ഒരുപാട് ഞാൻ വെച്ചാൽ ഒരുപാട് വട്ടം ഞാൻ ഹാക്കറെ ഇങ്ങോട്ട് ചെത്തിട്ടുണ്ട്. അതിലൊക്കെ എന്താണ് ജസ്റ്റ് എനിക്ക് എന്തായാലും വിഷമമുണ്ട് വെച്ചാൽ ശരിക്കും വിഷമമുണ്ട്. പക്ഷേ ഒരു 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 രീതി നോക്കുവാണെങ്കിൽ എന്താണ് ഹാക്കറിനെ ചില സമയത്ത് നമ്മൾ അടിച്ചിട്ടുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടോ. ഓക്കെ നിങ്ങളെപ്പോഴും ഏതെങ്കിലും ഹാക്കറിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് മോനെ മക്കളെ നിങ്ങൾ പൊളിയാണ്. ഓക്കെ നിങ്ങൾ പൊളിയാണ്. കാരണം ഞാൻ ഒരുപാട് വട്ടം ഹാക്കറിനെ അടിച്ചിട്ടുണ്ട്. ഹാക്കറിനെ കൊല്ലം എന്തൊക്കെ വഴികളുണ്ടെന്ന് അറിയോ. സോ വാൾ ഹാക്ക് ചെയ്യുന്ന ആ ചങ്ങായിമാരെ അല്ലെങ്കിൽ വാൾ ഹാക്ക് ചെയ്യുന്ന പൊട്ടന്മാരാണെങ്കിൽ നയിച്ചിട്ട് അവരുടെ വണ്ടി പൊട്ടിച്ചെറിഞ്ഞാൽ പിന്നെ അമ്മരില്ല. സോ അമ്മാര് ചിലമാർ വണ്ടിക്കകത്ത് പുറത്തു പോകത്തില്ല. ഓക്കെ പിന്നെ നോക്കുവാണെങ്കിൽ ചിലമാരൊക്കെ നോക്കുകയാണെങ്കിൽ ഹെഡ്ഷോട്ട് ഹാക്ക് ഉണ്ട്. അമ്മരെ കുറച്ച് പാടാണ്. സോ നൈസായിട്ട് അങ്ങനെയുള്ള ആൾക്കാരുടെ ഞാൻ ചെയ്യുന്നൊരു കാര്യം പറയുക ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ട് സ്കോഡിനകത്തുള്ള ആൾക്കാർ നാല് പേര് നാല് വഴിക്ക് വിട്ടിട്ട് സോ നൈസായിട്ട് നാല് പാട് ചുറ്റിക്കറങ്ങി അവൻ അടിക്കുന്ന ഒരു സംഭവം നമ്മൾ ചെയ്തു. സോ നൈസ് ഇങ്ങനെയാണ് ഹാക്കറിനെ കൊല്ലേണ്ടത് എന്നതിനെ പറ്റിയുള്ള കിടക്കം പോലത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. കിടക്കം പോലത്തെ വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. അതേപോലെ ഒരു കാര്യം വന്നിരുന്നത് അതൊരു കിടക്കം പോലത്തെ ഒരു ഗിവ് നമ്മുടെ ചാനലിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കിടക്കം പോലത്തെ ഒരു ഫോണാണ് അതായത് നമ്മുടെ ചാനൽ ഒരു കിടക്കം പോലത്തെ ഒരു കിടക്കം പോലത്തെ ഉള്ള കുറേ കാര്യം യൂസ് ചെയ്യുന്നത്. ഓക്കെ എന്തൊക്കെ അടിപൊളിയായിട്ടൊരു എന്താണ് ഒരു മൈൽ സ്റ്റോൺ എത്താൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ആ ഒരു മൈൽ സ്റ്റോൺ റീച്ച് ചെയ്ത ശേഷം നമ്മൾ നൈസായിട്ട് ഒരു ഫോൺ ഗിവ് അവേ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞാൻ പണ്ടേക്ക് വേണ്ടി പറഞ്ഞൊരു കാര്യം കൂടെയാണ്. സോ ഗൈസ് നമ്മളത് കൊടുക്കുന്നതായിരിക്കും. അതിന് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നമ്മളോടുണ്ടായിരിക്കണം. സോ അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതേപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റാത്ത ഐ മീൻ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇൻ കേസ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ മാക്സിമം എല്ലാ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുന്നത് വളരെ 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 സന്തോഷമായിരിക്കും. വി ആർ റോ ടു 1 മില്യൺ ഫാമിലി. ഓക്കെ 1 മില്യണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അത് എത്തുന്ന സമയത്ത് നമുക്ക് കിടക്കം പോലത്തെ ഒരു ഫോൺ ഗിവ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതല്ലാതെ കിടക്കം പോലത്തെ ചെറിയ ചെറിയ ഗിവ്സ് നടത്തുന്നുണ്ട്. അതങ്ങനെ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഇവൻ്റ് ഒക്കെ കംപ്ലീറ്റ് എടുക്കുന്ന വീഡിയോ ഉണ്ട്. സോ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഡെയിലി രാവിലെ 5:00 നമ്മുടെ ലൈവ് നടക്കുന്നുണ്ട്. സോ അതിൽ ജസ്റ്റ് ഒന്ന്
ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കാരണം മനസ്സിലാകും. ഇങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇവൻറ്റ് കംപ്ലീറ്റ് ആക്കി തരുന്നത്, ഇങ്ങനെയാണ് നിങ്ങൾക്ക് ടോപ്പ് അപ്പ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. സോ ഈ കഴിഞ്ഞ ദിവസം ഒരുപാട് ഇവൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതായത് ആഞ്ചലി പാൻറ്റ് ഇവൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മഞ്ഞ പോക്കറിൻ്റെ ഇവൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ആർട്ടിക് ബ്ലൂവിൻ്റെ പോലെ ഇവൻറ്റ് നല്ല മറ്റേ ആ ഒരു ഇങ്കി പാട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ വന്ന സമയത്ത് നമ്മൾ ഐസറ്റ് ഓരോരോ ആൾക്കാർക്ക് എടുത്തു കൊടുക്കുന്നതിന് പകരം നമ്മൾ ഐസറ്റാണ് അത് എടുക്കാനുള്ള ഒരു ആവറേജ് ഡയമണ്ട് എത്രയാണോ നമ്മൾ ടോപ്പ് അപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം കാര്യമാണെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. അതേപോലെ എന്താണ് നൈസായിട്ട് വന്നിട്ട് നമ്മുടെ ലൈവിലൊക്കെ ജോയിൻ ചെയ്യുക. ഡെയിലി ലൈവ് 5:30 ലൈവ്. സോ നൈസായിട്ട് ആ സമയത്ത് നമ്മൾ മാത്രം ലൈവ് ഉണ്ടായിരിക്കത്തുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. സോ ഒന്ന് ചോദിച്ചിട്ട് മാസം കൊടുക്കണേ വെള്ളം പവർ കാണിക്കാൻ പറ്റും. എത്ര ഈസി കാര്യമൊന്നുണ്ട്, ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ലൈക്ക് ഷെയർസ് എന്തൊക്കെയാണ് പറയാം. ഞാൻ ഇൻട്രോ മറന്നു വെച്ചാൽ ഞാൻ അങ്ങനെ ഇൻട്രോ പറയുന്നത്. ഓക്കെ, കിടക്കാൻ പോകുന്ന വീഡിയോ നമ്മൾ നാളെ കാണാം. സോ വെൽക്കം ബൈ. ഓക്കെ, പക്ഷേ ഞാൻ മറന്നുപോയി, ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് വന്നിട്ട് അവസാനത്തേക്ക് ഇൻട്രോ പറയാൻ മറന്നു. എന്താ ചെയ്യാം അല്ലേ? എത്രയൊക്കെ സ്ഥലം കിടക്കാൻ പോലത്തെ വീഡിയോ ആണ്. സോ വെൽക്കം ബൈ. ഓക്കെ.